ഓ അത് ശരി. അവിടെ ആളുണ്ട് തോന്നുന്നു കേട്ടോ. ഓട്ടോമാറ്റിക് ഡോർ സ്റ്റാൻഡ് ക്ലിയർ. ചേടാ റോബോട്ടോ. സ്പൈഡർ ഡ്രോണിന്റെ വിഷയട്ടോ നോക്ക്. വിഷയ സാധനം. ഇതിന്റെ കൺട്രോൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. ലെറ്റ്സ് ഡു ഇറ്റ്. എടാ വിഷയ സാധനടാ സ്പൈഡർ റോബോട്ടിനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഓ വെടിയാക്കാനും പറ്റും. Alright, I think I got this beast all figured out. Just got to get it through these security doors. Any ideas? Listen, if you knock out the fire suppression system, the doors should open as a failsafe. I can do that. ഓ മതിലിന്റെ മണ്ടയിൽ കൂടെ ഒക്കെ കയറും. ആരാ ആരാത് ആരാത് കൊറേ എണ്ണത്തിനെ ചുമ്മാ വെടിയിക്കുന്നുണ്ട്. അതിന് മണ്ട കൂടെ കേറിയാ തന്നെ അവൻ മരിച്ചാവും. കണ്ട കണ്ട ചുമ്മാ കേറിപ്പോയാ തന്നെ ചാവും. ഒരു കംപ്ലൈന്റ് പറയുന്നു. ഇതൊന്നും കംപ്ലൈന്റ് ആവൂലേ. ആ ശരി കുറച്ചൊന്നും കൂടെ ഉള്ളു. ഇങ്ങനെയുണ്ട്. That's it. Heading to the prototypes now. We've got a problem. Looks like the door to the backup servers is still closed. I'm on it. Knock the fuck out of the prototype while I work on the door. Counting on you, buddy. ഓ ഇതുണ്ടല്ലേ. എടാ കത്തി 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 കത്തി. ആ സബാഷ് ഓഫ്ലൈൻ. ഓ ഷിറ്റ് എ റെഞ്ച്. ഐ ആം സോറി മാൻ. ഡു ഐ വാണ്ട് ടു നോ? Nah, probably not. Sometimes you kill me. Right on the heart, Marcus. ചടേ ഞാൻ അത് വിചാരിച്ചില്ലട്ടാ പെട്ടെന്ന് ചാവുന്നുള്ളത്. ഒന്നുകൂടെ Alright, I think I got this beast all figured out.
Just gotta get it through these security doors. Any ideas? Listen, if you knock out the fire suppression system, the doors should open as a failsafe. I can do that. That did it. Heading to the prototypes now. We've got a problem. Looks like the door to the backup servers is still closed. I'm on it. Knock the fuck out of the prototype while I work on the door. Counting on you, buddy. Oh. 50% function loss. Function loss. Should be an elevator. You'll need to find your way up to the backup server room on sublevel 3. Who needs elevators? Make sure you smash the shit out of everything. അല്ല പിന്നെ ആർക്കാണ് എലവേറ്റർ ഒക്കെ? ഇതോ നമ്മൾ പോണു. സിമ്പിൾ. ഇതുണ്ടാവും പിന്നെ എന്തിനു എലവേറ്റർ? മൊത്തം നാശനഷ്ടം ഉണ്ടാക്കിട്ടാ പോവുക. ഡിസ്ട്രോയ് ഓൾ പവർ സർവേഴ്സ് മൊത്തം ഡിസ്ട്രോയ്. അല്ല പിന്നെ ഓ മോനെ സീൻ. അത്ര ഉള്ളൂ, മൊത്തത്തിൽ തീർത്തിരിക്കുന്നു. അപ്പോ ആ റോബോട്ട് ഉണ്ടാക്കുന്ന കമ്പനി മൊത്തത്തിൽ തീർത്തു. അവിടെ എന്താ നടക്കുന്നത് ചോദിച്ച് നമ്മള്. എനിക്കറിയത്തില്ല, കുറെ നേരമായിട്ട് സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ട്. Porn. I mean, machine learning, nanotech, railguns. Railguns? Yeah, I thought y'all might like that. Okay, server project. Yeah. Well, damn, Ray. You're like some kind of greasy, foul-mouthed Santa. Ho, ho, ho. Merry fucking Christmas. Hey, you guys ready? Sitara's about to release the vid. സിത്താര റീല് വീഡിയോ റിലീസ് ചെയ്തിട്ടുണ്ട്.
They do not put effort into their public face. They operate behind closed doors, away from prying eyes. DedSec Pride and what we found should worry you. Titus is using your tax contributions to fund military-capable machines. Today, a combat prototype rampaged through their own facility, demonstrating the destruction they can cause. Within the next 10 years, these machines could be deployed on American soil. If you do not exercise your right to protest them now, they will build an army to keep you quiet and compliant. Titus has partnered with Bloom to grant CTOS access to their machines. Bloom has sold your private information and weaponized it to use against you, should this project continue. We will not stand idle while that happens. DedSec has given you the truth. Do what you will. Come on, let's go see what you scored before you get all the pages all stuck together. Hey, I'll catch up with you later. Alright, later. Alright. Okay. അപ്പോൾ നമ്മുടെ സിത്താര വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ. അറിയട്ടെ, അവനെ കിട്ടണം. ഓക്കെ, പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 വർഷത്തിനുള്ളിൽ നമ്മളവിടെ കണ്ട പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് നാട്ടുകാർ പറഞ്ഞത്. അതായത് 10 വർഷത്തിനുള്ളിൽ ഇവിടെ മൊത്തം ഈ അതായത് റോബോട്ടും കാര്യങ്ങളൊക്കെ ഭരിക്കും. സോ നമ്മുടെ പ്രൈവസിയും കാര്യങ്ങളും ബ്ലൂം പുറത്തു വിടും. എന്നിട്ട് എന്താ പറയുക, ബ്ലൂം പുറത്തു വിടുന്ന ഈ 10 വർഷത്തിനുള്ളിൽ നമ്മളെ സൈലൻ്റ് ആക്കി പിച്ചിട്ട് നമ്മുടെ എന്താ പറയുക, റോബോട്ട് ഈ നാട് ഭരിക്കും. സോ അതിന് വിട്ടുകൊടുക്കരുത്. നിങ്ങളെ കൊണ്ട് എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ ഡെഡ്സെക്ക് ട്രൂത്ത് കൊണ്ട് പുറത്തു കൊണ്ടുവരും, അത്രേ ഉള്ളൂ. അതായത് നാട്ടുകാർക്ക് വേണ്ടിയിട്ട് നല്ലത് ചെയ്യുക എന്നാണ് ഡെഡ്സെക്കിൻ്റെ ഇത്. അതുകൊണ്ട് ഡെഡ്സെക്ക് ഇങ്ങനെ വീഡിയോ ഓരോന്ന് ചെയ്തിട്ട് നാട്ടുകാർക്ക് സത്യം വെളിപ്പെടുത്തി കൊടുക്കും. നമ്മുടെ പൈസക്കാർ കുറേ വരുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു തന്നെ ഞാൻ ഹാക്ക് ചെയ്തിട്ടുള്ളൂ, അപ്പോൾ അതിന് വേറെ അടുത്ത് വന്നു. നമുക്കേ വല്ല വണ്ടി വാങ്ങാനുള്ള പൈസ നോക്കണം കേട്ടാ. ഇവിടെ അടുത്ത് ഡീലർഷിപ്പ്, നൂഡിൽ വെൻഡിങ് മെഷീൻ. വെൻഡിങ് മെഷീൻ എന്താ, എന്താ നോക്കട്ടെ കേട്ടാ. ഓ, ഡ്രസ് ഷോപ്പ്. അയ്യേ, കാറുടെ എന്തോ കൊട്ടവാലി ചെന്ന് നോക്കാം, നമുക്ക് പറ്റിയ എന്തെങ്കിലും ഉണ്ടാവുന്ന. ഓ, നമ്മളെ ആപ്പിലാവും ചെറുപ്പിടേണ്ടി വരാം. ഇതിൽ പോയിട്ട് പെയിൻസില് ഓക്കെ, ഇതിങ്ങനെ ഇട്ടിട്ടുണ്ട്. വണ്ടി അവിടെ ഗ്യാരേജിലല്ലോ എന്ന് പറഞ്ഞു. ആ, ഓഫ് റോഡ് ആണെന്ന് പറഞ്ഞു. എങ്ങനെ ഉണ്ട് നോക്കട്ടെ. ഓഫ് റോഡ് വണ്ടി എങ്ങനെ ഇരിക്കും നോക്കട്ടെ. കുഴപ്പമില്ല, കേറുന്നുണ്ട് കേറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. സോ ഗൈസ്, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചെയ്യാം. അതിന് മുന്നാടിയായിട്ട് ഞാൻ എപ്പോഴും മറക്കണ കാര്യം, ഇത് സേവ് ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വിസി പോകണം. ഇത് നമ്മുടെ പുതിയ ഹാക്കർ സ്പേസ് ആണ്. നമ്മൾ റിക്രൂട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവിടെ വരിക. എവിടെ, ഇവിടെ ഉണ്ടാവും. സ്കൗട്ട് എക്സിത്തെ ആൾക്കാർ ഇതാ. ഇതൊക്കെ ഡെഡ്സെക്കിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലായിട്ട് സ്കൗട്ട് ചെയ്ത ആളുകളാണ്. കണ്ട കണ്ട കണ്ട, ഇവരൊക്കെ 3 പേരാണ് ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവിടെ കാണുന്നത്. ഈ ആൾക്കാർ വരുമായിരിക്കും. അയ്യോ, ആ ഓക്കെ, സീസാസോ. ബെഡ് ഇവിടെ, ബെഡൊന്നും ഇല്ല ഇവിടെ. ആ, ഒന്നിറങ്ങിയേക്കാം. അലാറം സെറ്റ് ചെയ്തു. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലുള്ളൂ ഇത് സേവ് ആവാ. അതുകൊണ്ടാട്ടോ ഓക്കെ ഗൈസ്. അപ്പോ
അയ്യോ ശിവര്. ഓ നീ ചോട്ടെ. സ്റ്റഡി. ഓക്കെ ഐ ആം ഗുഡ്. സോ ഗൈസ് ഇന്നത്തെ എപ്പിസോഡ് ഇത്ര ഉള്ളൂ. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ പറ്റുന്ന അവിടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് എത്ര ആയിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിത്തരാം. ഓടുകയും 66% ആയിട്ടുള്ളൂ. മാൻ വേഴ്സസ് മെഷീൻ 66% ആയിട്ടുള്ളൂ. ഒരു 80% ഒറ്റയാണ് തോന്നുന്നത് ഇതിൻ്റെ ഫുൾ വരുന്നത്. അറിയത്തില്ല, കാരണം സൈഡ് മിഷൻസും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് സൈഡ് മിഷൻസൊക്കെ പാടെ, സൈഡ് മിഷൻസ് അല്ലെ 90% ആണ് തോന്നുന്നു. സൈഡ് മിഷൻസൊക്കെ പാടെ കൂട്ടാതെ 90% ആണ് തോന്നുന്നു. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം. ആയിരിക്കുന്ന ടാറ്റ ബൈ, സീ യു, ടേക്ക് കെയർ. ഇതൊക്കെ പ്രീമിയം കണ്ട ടാറ്റാ കണ്ടോ. വാച്ച് ഡോഗ്സ് 2 സീസൺ പാസ്സൊക്കെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ സാധനം നോ കോംപ്രമൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻക്ലൂഡിങ് ഇൻ സീസൺ പാസ്സിൽ, ആ സീസൺ പാസ്സിൽ 491 പിന്നെ 5000 കൊടുക്കണം. ഇതെന്താ സ്റ്റോറി ഉണ്ട് തോന്നുന്നതിന്? ആ താഴത്തോടെ ഇനിയും ഉണ്ടല്ലേ. ആ അതാ ഹ്യൂമൺ കണ്ടീഷൻ, താഴത്തോടെ ഇനിയുണ്ട്. വേണ്ട. ഓക്കെ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.